ഇടുക്കിയിലെ ചെറുകിട തേയിലത്തോട്ടങ്ങളിൽ റെഡ് സ്പൈഡർ രോഗം പടരുന്നത് കർഷകരെ ആശങ്കയിലാഴ്ത്തുന്നു. ചെടികളിൽ ചുവപ്പ് നിറത്തിലുള്ള രോഗം ബാധിച്ചതോടെ കൊളുന്തുൽപാദനവും കുറഞ്ഞു. വൻതുക കൊടുത്ത് കീടനാശിനികൾ വാങ്ങാൻ ചെറുകിട കർഷകർക്ക് കഴിയാത്തതിനാൽ ചെടികൾ ഉണങ്ങി നശിക്കുകയാണ്. ഇടുക്കി പീരുമേട്ടിലെ ചെറുകിടത്തോട്ടങ്ങളിലാണ് റെഡ് സ്പൈഡർ രോഗം പടരുന്നത്. കാലവർഷം നേരത്തെ പിൻവാങ്ങിയതോടെ തേയിലത്തോട്ടങ്ങളിൽ റെഡ് സ്പൈഡർ എന്ന ചുവന്ന ചിലന്തിയുടെ രോഗമാണ് വ്യാപകമായിട്ടുള്ളത്. അതിസൂക്ഷ്മമായ ചുവന്ന നിറത്തിലുള്ള അണുക്കൾ ചെടിയുടെ ജലാംശം ഊറ്റിക്കുടിച്ച് നശിപ്പിക്കുകയാണ്. രോഗം പടർന്നതോടെ പീരുമേട് താലൂക്കിൽ തേയില ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞു. ചൂട് കൂടിയതോടെ ഇടുക്കിയിലെ വിവിധ പ്രദേശങ്ങളിൽ തേയിലക്കൊളുന്ത് കരിഞ്ഞുണങ്ങാനും തുടങ്ങി. മികച്ച വില ലഭിക്കുന്നുണ്ടെങ്കിലും ഉൽപ്പാദനം കുറഞ്ഞത് കർഷകരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. നിലവിലിപ്പം ഈ ഏപ്രിൽ മെയ് മാസങ്ങളിൽ തേയില ഡിസംബർ മുതൽ ഇങ്ങോട്ട് മാർച്ച് മാസം വരെ തേയില ബാധിക്കുന്ന മെയിൻ രോഗം എന്ന് പറയുന്നത് റെഡ് സ്പൈഡർ മൈറ്റ് എന്നൊരു രോഗമാണ്. അപ്പോൾ ഇത് തേയിലയുടെ നിലനിൽപ്പിന് ആവശ്യമായ ഭക്ഷണം പാകം ചെയ്യുന്ന തായിലയിലാണ് കൂടുതൽ ബാധിക്കുന്നത്. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ ആ തായിലയുടെ നീര് ഈ സ്പൈഡർ ഊറ്റി കുടിക്കുകയും അതുവഴി ഈ തായില വീണ് പോവുകയും ആ തായില വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ 90 ദിവസം കഴിഞ്ഞാൽ അടുത്തൊരില പാകമായി വരുള്ളൂ. അപ്പോഴത്തേക്കും തേയില ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവാണ് ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിനടിക്കുന്ന മരുന്ന്, അതായത് വിഷം എന്ന് പറയുന്നത് അതിന് 1500 രൂപ മുതൽ ഏതാണ്ട് 4000 രൂപ വരെയുള്ള മരുന്നുകളാണുള്ളത്. അത് മേടിച്ച് അടിച്ച് സാധാരണ ഒരു കർഷകനെ മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരു അവസരമാണിത്. തേയിലത്തോട്ടങ്ങളിൽ പൂപ്പൽ ബാധയും രൂക്ഷമാണ്. തോട്ടമുടമകളും ചെറുകിട തേയില കർഷകരും പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു തുടങ്ങി. കയ്യോലിൻ എന്ന വെളുത്തപ്പൊടി തളിക്കുകയാണ് കൊളുന്ത് കരിയലിന് ഏക പ്രതിരോധ മാർഗം. കയ്യോലിൻ പൊടി കൊളുന്തിലകളിൽ തളിക്കുന്നതോടെ വെയിലിൻ്റെ കാഠിന്യത്തിൽ നിന്ന് ചെടികൾക്ക് രക്ഷ നേടാൻ സാധിക്കും. എന്നാൽ വൻകിട തോട്ടങ്ങളിൽ മാത്രമേ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാൻ കഴിയൂ. വൻതുക മുടക്കാവുമെന്നതിനാൽ ചെറുകിട കർഷകർക്ക് രോഗബാധയിൽ ചെടികൾ നശിക്കുന്നത് നോക്കി നിൽക്കാൻ മാത്രമാണ് കഴിയുക. ന്യൂസ് ഡെസ്ക് യു ടോക്ക്.